വെൽക്കം ടു അനുരസ്. ഇന്നത്തെ റെസിപ്പി ടേസ്റ്റി ആയിട്ടുള്ളൊരു പുഡിംഗ് റെസിപ്പിയാണ്. വളരെ സിമ്പിളായിട്ട് നമുക്ക് പെട്ടെന്ന് വീട്ടിലുണ്ടാക്കാൻ പറ്റുന്നൊരു പുഡിംഗാണത്. രണ്ട് ലെയറിലാണ് ഈ ഒരു പുഡിംഗ് തയ്യാറാക്കിയിട്ടുള്ളത്. അപ്പോൾ നല്ല കളർ ഉള്ള, നല്ല ടേസ്റ്റി ആയിട്ടുള്ള, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഈ ഒരു പുഡിംഗ് എങ്ങനെയാണ് തയ്യാറാക്കിയതെന്ന് നോക്കാം. ഫസ്റ്റത്തെ ലെയറിനായിട്ട് ഞാൻ ഇവിടെ എടുത്തിരിക്കുന്നത് തണ്ണിമത്തനാണ്. ആ ഒരു തണ്ണിമത്തൻ്റെ ആ റെഡ് കളറാണ് ആ ഫസ്റ്റ് ലെയർ കേട്ടോ. രണ്ട് കപ്പോളമുള്ള തണ്ണിമത്തൻ കുരുവൊക്കെ കളഞ്ഞ് മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് അടിച്ചെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇതൊന്ന് അരിച്ചെടുക്കണം. നല്ല മധുരമുള്ള, നല്ല കളറുള്ള തണ്ണിമത്തനാണെങ്കിൽ അതിനനുസരിച്ച് മാത്രം മധുരം ചേർത്താൽ മതിയാവും. അപ്പോൾ ഇത് നല്ല മധുരമുള്ള തണ്ണിമത്തനാണ്. നല്ല അരിപ്പിയിലൂടെ ഫുള്ളായിട്ട് അരിച്ചെടുക്കാം. നന്നായിട്ട് പ്രസ് ചെയ്ത് ഫുള്ള് നീരും ജ്യൂസും എടുത്തിട്ടുണ്ട്. ഈ ജ്യൂസ് നമുക്ക് അളന്നെടുത്തിട്ട് വേണം ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് എത്ര ചേർക്കാമെന്ന് തീരുമാനിക്കാൻ. ഞാനിവിടെ കുറഞ്ഞ അളവിലാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ മെഷർമെൻറ്റ് കപ്പിൻ്റെ അളവിൽ ഞാൻ പറയുന്നുണ്ട്. ഞാനെടുത്ത തണ്ണിമത്തൻ്റെ ജ്യൂസ് 1.5 കപ്പോളം വന്നിട്ടുണ്ട്. ഞാനത് ഫുള്ളായിട്ട് ഒഴിച്ചു കൊടുക്കുകയാണ്. കണ്ടില്ലേ, മെഷർമെൻറ്റ് കപ്പിൻ്റെ അളവാണ്, 1.5 കപ്പോളം വന്നിട്ടുണ്ട്. അപ്പോൾ നല്ല മധുരമുള്ള തണ്ണിമത്തനായത് കാരണം കൊണ്ട് തന്നെ ഏകദേശം 1/2 കപ്പോളം പഞ്ചസാര മാത്രമേ ഞാൻ ഇതിൽ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. അപ്പോൾ നിങ്ങളുടെ കയ്യിലുള്ള തണ്ണിമത്തൻ്റെ മധുരത്തിനനുസരിച്ച് പഞ്ചസാര ചേർത്ത് കൊടുക്കുക. നന്നായിട്ട് മിക്സ് ചെയ്ത് ടേസ്റ്റ് ചെയ്ത് നോക്കിയാൽ വേണോ വേണ്ടിയോ എന്ന് അറിയാം. പിന്നെ ഇത് അഗർ അല്ലെങ്കിൽ ചൈന ഗ്രാസ്, ഫ്ലേവർ ഇല്ലാത്ത നല്ല പൗഡർ രൂപത്തിലുള്ള ചൈന ഗ്രാസ് ആണത്. മെഷർമെൻറ്റ് സ്പൂണിൻ്റെ 1/2 ടീസ്പൂണാണ് ഞാനിതിൽ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. 1.5 കപ്പ് എടുത്തു, അപ്പോൾ 1/2 ടീസ്പൂൺ ചേർത്തു. ഇനിയിപ്പോൾ 2.5 കപ്പ് അല്ലെങ്കിൽ 4 കപ്പിലാണ് നിങ്ങളത് തയ്യാറാക്കുന്നതെങ്കിൽ 4 ടീസ്പൂൺ ചേർത്ത് കൊടുക്കുക. ഈ ഒരു രീതിയിലുള്ള പൗഡർ ഫോമിലുള്ള അഗർ ആണെങ്കിൽ മാത്രം. അഗർ വേറെ രൂപത്തിലും നമുക്ക് മാർക്കറ്റിൽ അവൈലബിൾ ആണ്. ഗ്രാസിൻ്റെ രൂപത്തിലൊക്കെ കിട്ടുന്ന ഒരു പോലെയൊക്കെ കിട്ടും. അപ്പോൾ അതാണെങ്കിൽ എത്രത്തോളം ചേർത്ത് കൊടുക്കണമെന്ന് ഞാൻ പറയാം. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. പഞ്ചസാരയും അലിയണം, അതേപോലെ അഗരകം നന്നായിട്ട് കുതിർന്ന് അതിൽ അലിഞ്ഞു വരണം. ഒരു 10 മിനിറ്റെങ്കിലും നമുക്കിത് ഇളക്കി കൊടുത്ത് വെയിറ്റ് ചെയ്യണം. അതിന് ശേഷം സ്റ്റൗവിലേക്ക് എടുത്ത് വെച്ചിട്ടുണ്ട്. മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഇത് കുക്ക് ചെയ്യാൻ. ജസ്റ്റ് ഒന്ന് തിളച്ച് വന്നാൽ മതി, ഒരുപാട് നേരമിട്ട് തിളപ്പിക്കണം എന്നില്ല. ഇതിനു മുമ്പ് ഞാൻ തേങ്ങാപ്പാലും തേങ്ങാവെള്ളവും ഉപയോഗിച്ചിട്ട് 2 ലെയറിലുള്ള പുഡിംഗ് തയ്യാറാക്കിയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ റെസിപ്പി ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കട്ടെ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള പുഡിംഗ് റെസിപ്പിയാണത്. ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. അതേപോലെ തന്നെയാണ് ഇത്. ഇത് നല്ല ടേസ്റ്റാണ്. തണ്ണിമത്തൻ്റെ ആ ഒരു പുഡിംഗ് രൂപത്തിൽ കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. 2nd ലെയർ വാനിലയുടെ ഫ്ലേവറിലുള്ളതാണ്. അപ്പോൾ അത് നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇത് നമ്മൾ പശുമ്പാലിലാണ് തയ്യാറാക്കിയത്. കോക്കനട്ട് പുഡിംഗ് അല്ലെങ്കിൽ നമ്മൾ തേങ്ങാപ്പാലും തേങ്ങാവെള്ളവും ഉപയോഗിച്ചിട്ടാണ് ആ ഒരു പുഡിംഗ് തയ്യാറാക്കിയിട്ടുള്ളത്. അതൊരു വ്യത്യസ്തമായിട്ടുള്ളൊരു സ്പെഷ്യലായിട്ടുള്ളൊരു പുഡിംഗ് റെസിപ്പി ആയിരുന്നു. കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കുക കേട്ടോ. ഏകദേശം നല്ല ചൂടായി വരുന്നുണ്ട്. ഹൈ ഫ്ലെയിമിലിടരുത്. നല്ല വൈബ്രൻറ്റ് കളറാണ്. എന്നാലും ഞാൻ റെഡ് കളർ, ജെൽ കളറാണ്, ഒറ്റ തുള്ളി 1 ഡ്രോപ്പ് മാത്രമേ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. കാരണം വീഡിയോ ഫോട്ടോ ഒക്കെ എടുക്കുമ്പോൾ ഒന്നുകൂടി വൈബ്രൻ്റ് ആയിരിക്കട്ടെ എന്ന് വെച്ചിട്ട് മാത്രമാണ് ഈ ഒരു ഒറ്റ തുള്ളി ചേർത്ത് കൊടുക്കുന്നത്. നമ്മൾ സാധാരണ വീട്ടിലുണ്ടാക്കുമ്പോൾ അതിൽ ചേർത്ത് കൊടുക്കണമെന്നൊന്നുമില്ല കേട്ടോ. അല്ലെങ്കിൽ തന്നെ നല്ല കളറാണ്. പിന്നെ നമ്മളിതിൽ ഫ്ലേവർ ചേർക്കേണ്ട ആവശ്യമില്ല. തണ്ണിമത്തന് നല്ലൊരു ഫ്ലേവർ ഉണ്ട്. അപ്പോൾ അത് പുഡിങ്ങിൽ വേണം. അപ്പോൾ നന്നായിട്ടുണ്ട്. അത് മതി. പിന്നെ തിളച്ച് വരുന്നുണ്ട്. ഒന്ന് തിളച്ച് തൂവി ആവുമ്പോൾ നമുക്കിത് ഫ്ലെയിം ഓഫാണ്. മതി, ഞാൻ ഫ്ലെയിം ഓഫാക്കുകയാണ്. ഫ്ലെയിം ഓഫാക്കിയതിന് ശേഷം 1 മിനിറ്റോളം നമ്മൾ ഒന്ന് ഇളക്കി കൊടുത്ത് ഒന്ന് ചൂടൊന്ന് കുറയ്ക്കാം. എന്നിട്ട് നമുക്കിത് സെറ്റ് ചെയ്യാനുള്ള ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. 2 ലെയർ ഇതിലുള്ള കാരണം കൊണ്ട് തന്നെ ഫസ്റ്റ് ലെയർ ഒഴിച്ചു കൊടുത്ത് 2nd ലെയർ നമ്മൾ ഉണ്ടാക്കി വരുമ്പോഴേക്കും ഫസ്റ്റ് ലെയർ സെറ്റായി വരും. പുറത്ത് തന്നെയാണ് വയ്ക്കുന്നത്, ഫ്രിഡ്ജിലൊന്നും വയ്ക്കേണ്ട ആവശ്യമില്ല. പുറത്ത് തന്നെ വെച്ചത് സെറ്റാവണം. ചെറിയൊരു ഒട്ടൽ മാത്രം മുകൾ ഭാഗത്ത് ഉണ്ടാവാൻ പാടുള്ളൂ, അതുണ്ടാവണം. ഒരുപാട് ഡ്രൈ ആയി സെറ്റാവാൻ പാടില്ല. അപ്പോൾ ഈ 2nd ലെയർ അതിലേക്ക് പോയിട്ട് ജോയിൻ്റ് ആവില്ല 2nd ലെയർ നമ്മൾ ഒഴിക്കുമ്പോൾ. അപ്പോൾ
അതുകൊണ്ടാണ് പുറത്ത് മാത്രം വെച്ചാൽ മതി. എന്നിട്ട് നമ്മൾ സെക്കൻഡ് ലെയർ ഉണ്ടാക്കി വരുമ്പോഴേക്കും അപ്പോൾ അതിൽ ബൗളിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. സെക്കൻഡ് ലെയറിന് വേണ്ടിയിട്ട് ഞാനിവിടെ എടുക്കുന്നത് പശുവും പാലാണ്. ഒരു കപ്പ് പാലേ എടുത്തിട്ടുള്ളൂ. അതിലേക്ക് കാൽ കപ്പ് നിറച്ച് പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ മധുരമായി, പാലായി. ഇനി ഇതിലേക്ക് നമുക്ക് ചേർക്കേണ്ടത് ചൈന ഗ്രാസ് ആണ്. അപ്പോൾ ഒരു കപ്പ് എടുത്തത് കാരണം ഒരു ടീസ്പൂൺ ചൈന ഗ്രാസ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ രണ്ട് കപ്പ് പാൽ എടുക്കുന്നുണ്ടെങ്കിൽ രണ്ട് ടീസ്പൂൺ ചൈന ഗ്രാസ് ചേർത്ത്. ചൈന ഗ്രാസ് ആണെങ്കിൽ ഇത്രയേ ചേർക്കണ്ടേ. ജെലാറ്റിൻ നോൺ വെജ് ആണ്, അത് ചേർക്കുകയാണെങ്കിൽ അതേപോലെ ഇതിൻ്റെ ഡബിൾ ചേർക്കേണ്ടി വരും. അതിൻ്റെ പാക്കറ്റിൽ തന്നെ അതിൽ എഴുതിയിട്ടുണ്ടാവും ജെലാറ്റിൻ ചേർക്കുകയാണെങ്കിൽ എത്രത്തോളം ലിക്വിഡിന് എത്ര ചേർക്കണം എന്നുള്ളത്. അപ്പോൾ അതിനനുസരിച്ച് ആ പാക്കറ്റിലുള്ളതനുസരിച്ച് ചെയ്യാം. ഇതിപ്പോൾ പൗഡർ രൂപത്തിലുള്ള അഗരഗരാണെങ്കിൽ മാത്രമാണ് ഈ ഒരു അളവ് കേട്ടോ. ഇനി ഇത് ഫ്ലേവറിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു അര ടീസ്പൂണോളം മാത്രം വാനില എസൻസ് ചേർക്കുന്നുണ്ട്. നല്ല മിൽക്ക് വൈറ്റ് കളറാണിപ്പോൾ, മിൽക്കാണല്ലോ നമ്മൾ ചേർത്തത്. അപ്പോൾ വാനില എസൻസ് ചേർക്കുമ്പോൾ കുറച്ചൊന്ന് ഓഫ് വൈറ്റ് ആവാൻ ചാൻസ് ഉണ്ട്, കണ്ടില്ലേ. ചെറുതായിട്ട് ഒരുന്ന് കളർ മാറും. അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ നല്ല മണം വരട്ടെ എന്നും പറഞ്ഞ് കൂടുതലങ്ങോട്ട് ഒഴിച്ചു കഴിഞ്ഞാൽ ഒരുപാട് അങ്ങോട്ട് ബ്രൗൺ കളറായി പോവും. അപ്പോൾ അത് ചെയ്യരുത്. നന്നായി മിക്സ് ചെയ്ത് ഒരു 10 മിനിറ്റ് നമുക്ക് വെയിറ്റ് ചെയ്ത് അതിനുശേഷം സ്റ്റൗവിൽ വെച്ചിട്ട് മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നിന്ന് തിളപ്പിച്ച് എടുക്കും. ഫസ്റ്റ് ലെയർ ചെയ്ത പോലെ തന്നെ ഇത് നന്നായിട്ടൊന്ന് തിളച്ച് വരണം. അത്രയേ ഉള്ളൂ. ആ വാനിലയുടെ ആ ഒരു ബ്രൗൺ കളറാണ് എൻ്റെ മുകളിൽ കിടന്നതാണത്. അതാണ് ഞാൻ പറഞ്ഞത്, വാനില ഫ്ലേവർ മാത്രമേ വേണ്ടൂ, അതേപോലെ ഒരുപാട് ഒഴിക്കരുത്. അര ടീസ്പൂൺ അത്രയേ വേണ്ടൂ. സൂക്ഷിച്ച് വേണം ഒഴിക്കാൻ, അല്ലെങ്കിൽ ആ ഒരു വൈറ്റ് കളർ പോയിട്ട് പിന്നെ ബ്രൗൺ ആയി. നല്ല മണമുണ്ട്, നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ ഒരു ലെയർ. ആ ഒരു തണ്ണിമത്തിൻ്റെ ആ ഒരു ലെയറിൻ്റെ കൂടെ കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്, ഉണ്ടല്ലേ. തിളച്ച് വരുന്നുണ്ട്. ഇത് പച്ച പാലിനെയാണ് പാക്കറ്റിൽ നിന്ന് അപ്പം തന്നെ എടുത്ത പാലാണ്. ലോ ഫ്ലെയിമിലാണ് ഇപ്പോൾ വെച്ചിരിക്കുന്നത്, കണ്ടില്ലേ. നന്നായി തിളച്ച് തൂവി വരുന്നുണ്ട്. മതി, ഫ്ലെയിം ഓഫാക്കി. ഓഫാക്കിയതിന് ശേഷം ഒരു മിനിറ്റ് ഒന്ന് ഇളക്കി കൊടുക്കാം, ഒന്ന് ചൂട് കുറയ്ക്കണം. സെക്കൻഡ് ലെയർ സെറ്റായി വരുന്നേ ഉള്ളൂ. പുറത്ത് തന്നെയാണ് വെച്ചത്, ഫ്രിഡ്ജിൽ വെച്ചിട്ടില്ല, കണ്ടില്ലേ. ചെറുതായിട്ടൊരു ഒട്ടൽ ഉണ്ടാവണം, ഒരുപാട് ഡ്രൈ ആവാനും പാടില്ല. മതി, അത്ര മതി. ഇതിലേക്ക് നമ്മൾ ഡയറക്റ്റായിട്ട് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാണ്ട് പതുക്കെ താഴ്ത്തി ഇതുപോലെ സ്പൂണിലേക്ക് ഒഴിച്ചു കൊടുത്ത് അങ്ങനെ വേണം ഒഴിച്ചു കൊടുക്കാം. ഈ ഒരു രീതിയിൽ ഒഴിച്ചു കൊടുക്കാം. ഞാനിപ്പോൾ കുറഞ്ഞ അളവിൽ കാണിക്കുന്നത് ചെറിയൊരു പുഡിംഗ് ആണ് കേട്ടോ. കൂടുതൽ അളവിലാണെങ്കിൽ എത്രയാണെന്ന് ചേർക്കേണ്ടതെന്ന് ഞാൻ പറഞ്ഞു തന്നു. അപ്പോൾ നിങ്ങൾക്ക് വലിയ അളവിൽ വേണമെന്നുണ്ടെങ്കിൽ ആ ഒരു രീതിയിൽ ചെയ്യാം. ഇനി ഇത് പുറത്ത് വെച്ചിട്ട് തന്നെ സെറ്റായതിന് ശേഷം ഫ്രിഡ്ജിൽ ഒരു 2 മണിക്കൂർ വെച്ചിട്ട് ഇതാ എടുത്തതാണ്, കണ്ടില്ലേ. സൈഡൊക്കെ ഇപ്പം തന്നെ വിട്ട് വരുന്നുണ്ട്. പുറത്തൊരു 10-20 മിനിറ്റ് വയ്ക്കുമ്പോൾ അത് ഒന്ന് സെറ്റാവും, അതിന് ചൂടൊക്കെ മാറും. അതിനുശേഷം ഫ്രിഡ്ജിൽ വയ്ക്കാം. എന്നിട്ട് ഇതാ ഡീമോൾഡ് ചെയ്തു. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്, കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. കാണാൻ തന്നെ ഒരു സന്തോഷമാണത്. ഉണ്ടാക്കിയെടുത്തിട്ട് നല്ല സോഫ്റ്റാണ്, അതേപോലെ നല്ല ടേസ്റ്റാണ്. ടേസ്റ്റ് നമ്മൾ കഴിച്ച് തന്നെ നോക്കണം ഇതിൻ്റെ ഒരു ടേസ്റ്റ് എങ്ങനെയാണ് പറയുക, ഉണ്ടല്ലേ. നല്ല സോഫ്റ്റാണ്. അഗരഗർ ചേർക്കുമ്പോൾ ശ്രദ്ധിച്ച് ചേർക്കണം. പറഞ്ഞ അളവിൽ കൂടുക കുറയുക ചെയ്ത് കഴിഞ്ഞാൽ അതിനനുസരിച്ച് പുഡിങ്ങിൻ്റെ ആ ഒരു ടെക്സ്ചർ മാറും, ഉണ്ടല്ലേ. ഒരടിയിലത്തത് വാനിലയുടെയും മുകളിൽ തണ്ണിമത്തിൻ്റെയും രണ്ടും കൂടി കഴിക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. ഉറപ്പായിട്ട് നിങ്ങൾ ഒരിക്കലെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ചൈന ഗ്രാസ് കടകളിൽ നിന്നൊക്കെ വാങ്ങാൻ കിട്ടും. അതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഫ്രിഡ്ജിൽ വെച്ച് ഒരു 2 മണിക്കൂർ, സാധാരണ ഫ്രീസറിൽ വെക്കേണ്ട ആവശ്യമില്ല, ഫ്രിഡ്ജിൽ മാത്രം വെച്ചാൽ മതി. അടച്ച് വയ്ക്കുക. അപ്പോൾ ആ ഒരു ബൗള് നന്നായിട്ട് ടൈറ്റായിട്ട് അടച്ച് ഫ്രിഡ്ജിൽ വയ്ക്കുക. 2 മണിക്കൂറിന് ശേഷം എടുത്തിട്ട് നമുക്കിതുപോലെ മുറിച്ചിട്ട് ഉപയോഗിക്കാം. ഇത്രയേ ഉള്ളൂ, സംഭവം റെഡിയായി. ഈ ഒരു റെസിപ്പി നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നു വിചാരിക്കുന്നു. ട്രൈ ചെയ്ത് നോക്കുക. ഫീഡ്ബാക്ക്സ് കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കരുത്. അതേപോലെ തന്നെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അതേപോലെ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. തൊട്ടടുത്തുള്ള ആ ബെൽ ഐക്കൺ വരും, അപ്പോൾ അതിൻ്റെ ഓൾ എന്നുള്ള ഓപ്ഷൻ കൂടി സെലക്ട് ചെയ്ത് വയ്ക്കുക. എന്നാൽ മാത്രമേ അടുത്ത വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുള്ളൂ. അടുത്തൊരു റെസിപ്പി ആയിട്ട് കാണാം. താങ്ക് യു.